ഹലോ അസ്സലാമു അലൈക്കും. 28ാമത്തെ നോമ്പിൻ്റെ അന്ന് ഞങ്ങളുടെ വീട്ടിൽ ചെറിയൊരു നോമ്പ് തുറ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളുള്ള വ്ളോഗാണ് കേട്ടോ ഇത്. ഇതിൽ റെസിപ്പീസും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഇതാ എല്ലാ സ്നാക്കും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആദ്യത്തെ സ്നാക്ക് സമൂസയായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പക്കവടയും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് കാരക്ക പൊരിച്ചതാണ് കേട്ടോ. ബ്രെഡ് ക്രംസൊക്കെ റോൾ ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കായിരുന്നു. പിന്നെ ഇതാ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുരുമുളകൊക്കെ ഇട്ടിട്ടൊന്ന് വരട്ടി എടുത്തിട്ടുണ്ട്. കറിയായിട്ട് ചിക്കൻ കറിയും ആയിരുന്നു. അതുപോലെ തന്നെ പൂളക്കറിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സ്നാക്കും കൂടി ഉണ്ടായിരുന്നു. ബ്രെഡ് വെച്ചിട്ടായിരുന്നു കേട്ടോ. ബ്രെഡ് ബോംബ് എന്നാണ് ഇതിന് പറയുക. ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ്റെ ഫില്ലിങ്ങും എഗ്ഗും ഒക്കെ വെച്ചിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്നാക്കായിരുന്നു. പിന്നെ ഇതാ പത്തിരിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീനും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പീസൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം റെസിപ്പീസൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി അധികം ടൈം ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനുള്ള ടൈമായപ്പം എല്ലാം ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ജ്യൂസായിട്ട് ഇളഞ്ഞി ജ്യൂസായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് തരിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ടേബിളിൽ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബാങ്ക് കൊടുത്തപ്പം അൽഹംദുലില്ലാ നമ്മളെല്ലാവരും കൂടിയിട്ട് 28ാമത്തെ നോമ്പും തുറന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ ഇതിൽ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ ബാക്കിയുള്ള പത്തിരിയും കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പത്തിരിക്ക് പുറമെ കുറച്ച് ചപ്പാത്തിയും നൂൽപുട്ടും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിക്കുന്ന വീഡിയോയും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ 28ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. ബ്രെഡ് ബോംബിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് കണ്ടില്ലേ, ചിക്കൻ്റെ ഫില്ലിങ്ങും എഗ്ഗും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ കാരക്കൻ്റെ ഉള്ളിലൂട്ടോ ഒരു കാഷ്യൂ ഒക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്തിട്ട് ഫ്രൈ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. താങ്ക്